ഭാഗത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ തങ്കശ്ശേരി കടപ്പുറത്തുള്ള സെന്റ് തോമസ് കോട്ടയുടെ മുന്നിലാണ്. 500 വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 1517 പോർച്ചുഗീസുകാരാൽ സ്ഥാപിക്കപ്പെട്ടതാണ് ഈ കോട്ട. 1661 കൊല്ലം ആക്രമിച്ച് കീഴടക്കിയ ഡച്ചുകാർ ഈ കോട്ടയുടെ ഏതാനും ഭാഗങ്ങൾ തകർക്കുകയും പിന്നീട് ഈ കോട്ട പുനർനിർമ്മിക്കുകയും ചെയ്തു. 1795 കടന്നു വന്ന ഇംഗ്ലീഷുകാരാകട്ടെ ഈ കോട്ട ഏറ്റെടുക്കുകയും ചെയ്തു. 18-ാം നൂറ്റാണ്ടിലോ മറ്റോ കൊല്ലം അടങ്ങുന്ന ദേശിങ്ങനാട് വേണാടുമായി ചേരുകയും അത് പിന്നീട് തിരുവിതാംകൂർ ആകുകയും ചെയ്തുവെങ്കിലും ഈ തങ്കശ്ശേരി പ്രദേശം, കോട്ടയ്ക്കകത്തുള്ള തങ്കശ്ശേരി പ്രദേശം എപ്പോഴും തനത് വ്യക്തിത്വം കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഇന്നും ഇന്ത്യയിലെ തന്നെ അപൂർവം ചില ആംഗ്ലോ ഇന്ത്യൻ ഹാംലെറ്റുകളിലൊന്നായി തങ്കശ്ശേരി അവശേഷിക്കുന്നു. ഞാൻ ജനിച്ചു വളർന്ന നഗരമാണ് കൊല്ലം. അതുകൊണ്ട് തന്നെ കൊല്ലത്ത് വരുമ്പോൾ എപ്പോഴും ഹോം കമ്മിങ്ങിന്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. ഇന്നിപ്പോ ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം അതിജീവനത്തെക്കുറിച്ചോ ഒന്നുമല്ല. ഓഫ്കോഴ്സ് അതിജീവനം എന്ന സന്ദേശം ഇവിടുന്ന് കിട്ടുന്നുണ്ട്. നമുക്ക് കാണാം 500 വർഷങ്ങൾക്ക് ശേഷവും അവശേഷിക്കുന്ന കോട്ടയുടെ ചില തിരിശേഷിപ്പുകൾ നമുക്ക് കാണാം. പക്ഷെ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം കൊല്ലം ആയതുകൊണ്ട് വളരെ മുമ്പ് നടന്നൊരു കഥയാണ്. ഇവിടെ അടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ എന്റെ ഒരു ബന്ധുവിന്റെ മകനെ എഴുത്തിനിരുത്തുകയാണ്. എഴുത്തിനിരുത്തുക എന്ന് പറഞ്ഞാൽ അറിയാലോ, വിദ്യാരംഭം കുറിക്കുകയാണ്. വിജയദശമി നാളിൽ 4-ാം വയസ്സിൽ ആദ്യമായ അക്ഷരത്തിന്റെ ലോകത്തിലേക്ക് പിച്ച വെക്കുകയാണ്. പൂജാരിയുടെ മടിയിലിരിക്കുന്ന 4-ാം വയസ്സുകാരന്റെ വിരൽ വിരലെടുത്ത് തളികയിലിട്ടിരിക്കുന്ന അരിയിലേക്ക് ഹരിശ്രീ ഗണപതായ നമ്മ കുറിക്കുന്ന ആ ഒരു മുഹൂർത്തം തുടങ്ങുകയാണ്. ആ ഒരു ഹരിശ്രീ ഗണപതായ നമ്മ കുറിക്കുമ്പോൾ അവന്റെ കൈ വേദനിച്ചത് കാരണം അവൻ പെട്ടെന്ന് ആ പൂജാരിയുടെ മുഖത്തേക്ക് നോക്കുകയും മലയാളത്തിലെ തരം പറഞ്ഞ അസഭ്യങ്ങൾ ഒന്ന് വിളിച്ചു പറയുകയും ചെയ്തു. കൈയൊന്ന് വിടറ, ബാക്കി ഞാൻ പറയുന്നില്ല. ഇത് അവിടെ കൂടെ നിന്ന് ആബാലവൃദ്ധ ജനങ്ങളെ ഞെട്ടിച്ചുകൊണ്ടാണ് ഈ സംഭവം. ഇന്നിപ്പോ ഈ പറഞ്ഞ കഥാനായകൻ ഒരു 10-22 വയസ്സുള്ള മുതിർന്ന യുവാവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പേര് പറയുന്നില്ല, അവൻ മനസ്സിലാവും ഈ ഇത് കാണുമ്പോൾ. അപ്പൊ അവിടെ കൂടെ നിന്ന് ആൾക്കാരുടെ സംശയം, ഈ ചെറിയ കുട്ടി ഇതെങ്ങനെ പഠിച്ചു, അല്ലെങ്കിൽ ഇത്രയും വൃത്തികെട്ട ഒരു ഭാഷ ഈ ചെറിയ കുട്ടിക്ക് എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്. അത് വളരെ ആൻസർ വളരെ ലളിതമാണ്. അവന്റെ അച്ഛൻ ഒരു അബ്കാരിയായിരുന്നു അന്ന്. അപ്പൊ അന്നത്തെ കാലത്ത് ഒരു അബ്കാരിക്ക് വേണ്ടതായ എല്ലാ ഗുണ്ടായസവും സെറ്റപ്പും ഉള്ള ഒരു മനുഷ്യനായിരുന്നു. അപ്പൊ വീട്ടിലെ ഭാഷ, അദ്ദേഹത്തിന് കാണാൻ വരുന്നവരുമായിട്ടുള്ള സംസാരം, അവര് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ, ഇതിൽ നിന്ന് ഈ കുട്ടി സ്വായത്തമാക്കിയ ചില കാര്യങ്ങളാണ്. അവനെ സംബന്ധിച്ചുള്ള അത് സ്വാഭാവിക സംസാര ഭാഷയാണ്. അതാണ് അപകടം. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ആര്, എന്ത്, എവിടെ, എങ്ങനെ സംസാരിക്കുന്നു, ആരോട് സംസാരിക്കുന്നു എന്നുള്ളതാണ്. വാട്ട് ടു ഹൂം, വെയർ ആൻഡ് ഹൗ ആർ യു ടോക്കിംഗ് ആൻഡ് വാട്ട് നോട്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മൈക്ക് എടുത്ത് സംസാരിക്കുന്നവർക്കോ അധ്യാപകർക്കോ ഘോരഘോരം പ്രഭാഷണം നടത്തുന്ന എന്നെ പോലെ ആൾക്കാർക്കോ മാത്രമല്ല ഈ കമ്മ്യൂണിക്കേഷൻ എന്നുള്ള ഒരു വിഷയമുള്ളത്. എല്ലാവർക്കും, എല്ലാ മനുഷ്യർക്കും കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അപ്പൊ ആലോചിച്ചൊക്കെ മനസ്സിലാവും, നമ്മൾ പെട്ടെന്ന് ആംഗ്രി മെയിൽ അയക്കുന്ന ആൾക്കാരാണ്. പെട്ടെന്ന് ദേഷ്യം വരിക മെയിൽ അയക്കുക, ദേഷ്യം വരിക വിളിച്ച് എന്തെങ്കിലും പറയുക, ദേഷ്യം വരിക വോയിസ് മെസ്സേജ് അയക്കുക, വാട്സ്ആപ്പ് ഫോർവേഡുകൾ അയക്കുക, ആലോചിക്കാതെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുക, പിന്നെ റിഗ്രറ്റ് ചെയ്യുക, എടുത്ത് മാറ്റുക. VIPകൾ പോലും ചെയ്യുന്ന കാര്യമാണ്. ഇന്നത്തെ കാലത്ത് ആലോചിച്ച് മനസ്സിലാവും, സിനിമാ താരങ്ങൾ, വലിയ വലിയ ആൾക്കാർ പോലും ആലോചിക്കാതെ പ്രവർത്തിക്കുകയും പിന്നീട് അത് എടുത്തു മാറ്റാൻ പറ്റാത്ത അവസ്ഥ. വാവിട്ട വാക്കും കൈവിട്ട അസ്ത്രവും എന്ന് പറയുന്നത് വെറുതെ അല്ല. ആലോചിച്ച് കണ്ടും സംസാരിച്ചാൽ, പ്രവർത്തിച്ചാൽ, കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ നമുക്ക് പിന്നെ റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരില്ല. എനിക്ക് തോന്നിയ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ഈ തങ്കശ്ശേരി ഇരുന്ന് ഷൂട്ട് ചെയ്യുന്നത്. ഒരു കഥ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ കഥ എന്ന് പറഞ്ഞ ഒരു ബാർബർ ഷോപ്പിനെ കുറിച്ചാണ്. ഈ ബാർബർ ഷോപ്പിലേക്ക് കടന്നു വരുന്ന ഒരു കസ്റ്റമർ നുണക്കുഴിയുള്ള ഒരു കസ്റ്റമറാണ്. നുണക്കുഴി എന്ന് പറയുമ്പോൾ വളരെ ഭംഗിയാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്. പക്ഷെ ഇദ്ദേഹത്തിന് നുണക്കുഴി ഒരു ഭാരമാണ്, കാരണം ഇദ്ദേഹത്തിന്റെ താടി രോമം, ഈ കുഴിക്കുള്ളിൽ ഉള്ള താടി രോമം അദ്ദേഹത്തിന് ഷേവ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഇദ്ദേഹം വന്നിട്ട് ബാർബറോട് പറയുകയാണ്, എനിക്കിത് വളരെ വിഷം പിടിച്ച കാര്യമാണ്, എനിക്കിത് ഷേവ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ബാർബർ വളരെ അനായാസമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ലഘുവായിട്ട് പറഞ്ഞു, ഇതൊരു വലിയ കാര്യമൊന്നല്ല, എന്റെ ഇതിനുള്ള ഉപായമൊക്കെയാണ്, ഞാനിതൊക്കെ എത്ര കണ്ടിരിക്കുന്നു എന്ന് മറ്റുള്ള. അദ്ദേഹം ഒരു മേശവലിപ്പ് തുറക്കുകയും 2 ഉടൻ ബോളുകൾ എടുക്കുകയും ചെയ്തു. തടികൊണ്ടുണ്ടാക്കിയ 2 ബോളുകൾ എടുത്ത് ഈ കസ്റ്റമറുടെ കവിളുകൾക്കുള്ളിലേക്ക് വെച്ചു. അപ്പോ അദ്ദേഹത്തിന് നുണക്കുഴികൾ വികസിക്കുകയും ഷേവ് ചെയ്യാൻ പറ്റുകയും ചെയ്തു. ഷേവ് ചെയ്ത് രോമം റിമൂവ് ചെയ്യുന്ന പ്രോസസ്സിൽ ഈ കസ്റ്റമർ വളരെ സന്തോഷവാനാണ്, കാരണം ഒരുപാട് നാളായിട്ട് ഇങ്ങനൊരു സൊല്യൂഷൻ, ഇത് വളരെ സിമ്പിൾ സൊല്യൂഷൻ ആണ്, പക്ഷെ ആരും പകർന്നു കൊടുത്തിട്ടില്ലാത്ത ഒരു സൊല്യൂഷനാണ്. അപ്പൊ കസ്റ്റമർ വളരെ സന്തോഷവാനായിട്ട് പറഞ്ഞു, പെട്ടെന്ന് ഒന്ന് എടുക്കുമോ ചോദിച്ചു. ഇത് പുറത്തേക്ക് എടുത്തപ്പോ കസ്റ്റമർ ബാർബറോട് ചോദിക്കുകയാണ്, ഇതിപ്പോ ഞാൻ സപ്പോസ് അറിയാതെ വിഴുങ്ങി പോവാണെങ്കിൽ എന്താ ചെയ്യാ? നിങ്ങളോടാണ് എന്റെ ചോദ്യം. ഓക്കെ, ബാർബർ പറയാണ്, അത് സാറില്ല, നാളെ രാവിലെ കൊണ്ടുവന്നാൽ മതി എന്ന് പറയുന്നിടത്ത് കഥ അവസാനിക്കുന്നു എന്ന് നിങ്ങൾ കരുതുന്നെങ്കിൽ, എന്ന് പറയുന്നിടത്ത് കഥ അവസാനിച്ചില്ല. സത്യം പറഞ്ഞാൽ ബാർബർ പറയാണ്, നാളെ രാവിലെ കൊണ്ടുവന്നാൽ മതി. അത് തന്നെയാണ് എല്ലാ കസ്റ്റമേഴ്സും ചെയ്യുന്നത്. മിക്കവാറും കസ്റ്റമേഴ്സ് വിഴുങ്ങാറുണ്ട്, അവർ കൊണ്ടുവരും അടുത്ത ദിവസം എന്ന് പറയുന്നിടത്ത് കഥ അവസാനിക്കുന്നു. പക്ഷെ ചോദ്യം ആരംഭിക്കുന്നു, ആ ഈ ബാർബർ എവിടെ സംസാരം അവസാനിപ്പിക്കണമായിരുന്നുള്ള, നിങ്ങൾക്കറിയാം എവിടെ സംസാരം അവസാനിപ്പിക്കണമായിരുന്നു. അപ്പൊ അതാണ് ഞാൻ പറയുന്നത്, വാട്ട് നോട്ട് ടു സേ എന്നുള്ളത് വളരെ വളരെ പ്രസക്തമാണ്. ആലോചിക്കുക, ഇനി ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഒരു 2 വട്ടം ആലോചിക്കണം. ഇസ് ഇറ്റ് റൈറ്റ്,
ഇസ് ഇറ്റ് എത്തിക്കൽ, ഇസ് ഇറ്റ് പ്രോപ്പർ, ഇസ് ഇറ്റ് ഇൻഫോംഡ്? അതിനുശേഷം പറയാം. താങ്ക് യു സോ മച്ച്. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് എപ്പിസോഡ് ഓഫ് കൃഷ്ണ വാച. നമസ്കാരം.